ഇല്ല, എനിക്ക് 12, 13 അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു റെഗുലർ ആയിട്ട് കറക്റ്റ് പറയാനായിട്ടില്ല. ഇല്ല അല്ലേ? ഞാനും 7 ജപിക്കണുള്ളൂ. അതെന്നും ചൊല്ലും. 16 എത്തിയിട്ടില്ല. നോണൊക്കെ കട്ട് ചെയ്തോ? നോൺ, സബോള, ഉള്ളി എല്ലാം കട്ട് ചെയ്തു. അത് ഉള്ളിയൊന്നും നമുക്ക് ഒന്നിച്ചൊരു കുടുംബത്തിൽ താമസിക്കുമ്പോ നമുക്കായിട്ട് പ്രത്യേകിച്ച് ഇപ്പൊ കഴിയണില്ല. പറ്റില്ല. അതന്നെ. വരുമ്പോ അതിനനുസരിച്ച് നീങ്ങാം. നേതാജി വന്നു. നേതാജി വന്നു തോന്നുന്നു. വന്നിട്ടല്ലേ? അതാ പിന്നെ ഞാൻ മ്യൂട്ടാക്കി നമ്മുടെ സംസാരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഭൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണ പ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ച പതാക സ്വാമിൻ ഇതി നാമിനെ. നമ ആചാര്യ പാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണ പ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. हरे कृष्णा. ശ്രീ ശാരദാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോർസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാതനാ മന്നിഷ്ടാരഗമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8 കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ. ശ്ലോകം 31. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാ ദദേ ത്വയി കൃതാഗതിദാമ താവത് യാദേദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്ത്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ഭീരവിദ്ഭിഭേതി. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപ്യാ ദദേ ത്വയി കൃതാഗതിദാമ താവത് യാദേ ദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം
വക്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാമാം വിമോഹയതി ഭീരഭിയദ്ഭിഭേദി. ഹരേ കൃഷ്ണ. ഗോപി ഗോപസ്ത്രീ യശോദ ആദതെ എടുത്തു ത്വയ് അങ്ങയുടെ കൃതാഗസി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു വെണ്ണക്കുടം പൊട്ടിച്ചുകൊണ്ട്. ദാമ കയർ താവത് ആ സമയം യാ ഏതിനാൽ തേ അങ്ങയുടെ ദശ അവസ്ഥ അശ്രുകലില അശ്രുക്കളാൽ നിറഞ്ഞു കവിഞ്ഞ അഞ്ജന കൺമഷി സംഭ്രമ സംക്ഷോഭിച്ച അക്ഷം നേത്രങ്ങൾ വക്രം വദനം നിനീയ താഴേക്ക് ഭയഭാവനയ ഭയവിചാരത്താൽ സ്ഥിതസ്യ സ്ഥിതിയെ സംബന്ധിച്ച സാ ആ മാം എന്നെ വിമോഹയതി അന്ധാളിപ്പിക്കുന്നു. ഭീ അപി അപി ഭയത്തിന്റെ മൂർത്തിമത് ഭാവം പോലും യത് ആരെ വിഭേദി ഭയപ്പെടുന്നു. വിവർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ച്. നിന്റെ പ്രിയപ്പെട്ട കൃഷ്ണ അങ്ങ് ഒരിക്കൽ വികൃതി കാട്ടിയപ്പോൾ യശോദാ മാതാവ് അങ്ങയെ ബന്ധിക്കാനായി കയറെടുത്തു. അപ്പോൾ അങ്ങയുടെ പരിഭ്രാന്തമായ നയനങ്ങൾ അശ്രുക്കളാൽ നിറയുകയും ആ കണ്ണുനീരാൽ അങ്ങയുടെ നയനങ്ങളിലെ കൺമഷി കലങ്ങുകയും ചെയ്തു. ഭയത്തിന്റെ ആൾരൂപം പോലും അങ്ങയെ ഭയപ്പെടുന്നുവെങ്കിലും അങ്ങ് ഭീതി പൂണ്ടവനായി കാണപ്പെട്ടു. ഈ കാഴ്ച എനിക്ക് അമ്പരപ്പുളവാക്കുന്നു. ഇപ്പോ ഭഗവാനോട് സ്തുതിക്കുകയാണ് കുന്തി മഹാറാണി അല്ലെ. ഇപ്പോ ഭഗവാൻ ദ്വാരകയിലേക്ക് പോകാൻ നിൽക്കുമ്പോ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ് പല ശ്ലോകങ്ങളിലായിട്ട് കുന്തി മഹാറാണി. ലാസ്റ്റ് ശ്ലോകങ്ങളില് എന്താണ് പറഞ്ഞത്? ഭഗവാൻ നിഷ്ക്രിയനാണ് അല്ലെ. നിഷ്ക്രിയനായിട്ടും അങ്ങ് കർമ്മം ചെയ്യുന്നു. ഭഗവാൻ എല്ലാറ്റിന്റെയും നേതാവായതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്യേണ്ടതില്ല? ഒരു കർമ്മവും ചെയ്യേണ്ടതില്ല. എങ്കിലും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? കർമ്മം ചെയ്തിട്ടുണ്ട്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നു, യദ്യത് ആചരതി ശ്രേഷ്ഠ തത്തദേവേത രോചന സയത് പ്രമാണം ഗുരുതേ ലോകസ്ഥനുവർത്തത. അപ്പോ ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ എന്താണോ ചെയ്യുന്നത് അത് എല്ലാവരും അനുകരിക്കുന്നു, അവരെ ഫോളോ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ കർമ്മം ചെയ്തു എന്ന് പറഞ്ഞു അല്ലെ. അതുപോലെ ഇവിടെ എന്ത് പറഞ്ഞു? പിന്നെ ജീവധാരണ ശക്തിയും അജനുമാണെങ്കിലും അങ്ങ് ജന്മമെടുക്കുന്നു. ഭഗവാൻ ജനനമില്ലാത്തവനാണെങ്കിലും ഭഗവാൻ അവതരിക്കുന്നു ഇവിടെ. അപ്പൊ ഒക്കെയും എന്താണ്? ഒരു കോൺട്രാഡിക്ടറി ആയിട്ട് തോന്നുന്നു അല്ലെ. ഒന്ന് പറയുന്നു ജനിക്കാത്തവനാണെന്ന്, എന്നിട്ടും ഭഗവാൻ ജന്മമെടുക്കുന്നു. അതുപോലെ ഭഗവാൻ മൃഗങ്ങൾ, മനുഷ്യർ, ഋഷിമാർ ഇങ്ങനെയുള്ള എല്ലായിടത്തും ഭഗവാൻ അവതരിക്കുന്നു. ഇതൊക്കെ നമ്മളെ വിഭ്രമിപ്പിക്കുന്നു എന്ന് കുന്തി മഹാറാണി കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഇവിടെ എന്താ പറഞ്ഞത്? ഇവിടെ ദാമോദര ലീലയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഇവിടെ എന്താ പറയുന്നത് ഭഗവാനോട്? പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങ് ഒരിക്കൽ വികൃതി കാട്ടിയപ്പോൾ യശോദാ മാതാവ് അങ്ങയെ ബന്ധിക്കാനായി കയറെടുത്തു അല്ലെ. വെണ്ണ മോഷ്ടിക്കായിരുന്നു ഭഗവാൻ ചെയ്തിരുന്ന ആ ഒരു വികൃതി അല്ലെ. ആ സമയത്ത് യശോദാമ്മ ഗോപസ്ത്രീ ആയിട്ടുള്ള യശോദാമ്മ ഭഗവാനെ ബന്ധിക്കാനായിട്ട് ഒരു കയറെടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങയുടെ പരിഭ്രാന്തമായ നയനങ്ങൾ അശ്രുക്കളാൽ നിറയുകയും ആ കണ്ണുനീരാൽ അങ്ങയുടെ നയനങ്ങളിലെ കൺമഷി കലങ്ങുകയും ചെയ്തു. ഇത് നമ്മള് ദാമോദര ലീല ദാമോദര അഷ്ടകത്തിൽ പറയാറുണ്ട്. രുദന്തം മുഹുർനേത്ര യുഗ്മം ഋജന്തം കരാംഭോജയുഗ്മേന സാദംഗ നേത്രം മുഹുശ്വാസകം പത്രിരേഖാംഗണ്ഠ ദാമോദരം ഭക്തിബദ്ധം അല്ലെ. നമ്മള് ദാമോദര ആരതി ചെയ്യുമ്പോ എല്ലാവരും ചൊല്ലിയിട്ടുണ്ടാവും ഇത്. ഈ ഒരു ശ്ലോകം തന്നെയാണ് ഈ പറയുന്നത്. എന്താ പറയുന്നത്? യശോദാമ്മ കയറെടുത്തപ്പോ ഭഗവാൻ ഭയങ്കരമായി പേടിച്ചു അല്ലെ. എന്നിട്ട് പേടിച്ച് ആ നിറയെ കൺമഷിയിട്ട കണ്ണുകൾ ഇങ്ങനെ തിരുമ്മിയപ്പോ കണ്ണിൽ നിറച്ചും ഈ കയ്യിലും കണ്ണിലും ഒക്കെ മുഖം നിറയെ എന്തായി? ആ കൺമഷി അങ്ങനെ പരന്നു. കണ്ണുനീരാൽ അങ്ങയുടെ നയനങ്ങളിൽ കൺമഷി കലങ്ങുകയും ചെയ്തു. ഭയത്തിന്റെ ആൾരൂപം പോലും അങ്ങയെ ഭയപ്പെടുന്നുവെങ്കിൽ നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ അധ്യായത്തില് 14-ാമത്തെ ശ്ലോകം എന്നാണ് എന്റെ ഓർമ്മ. ഭയം സ്വയം ഒരു വ്യക്തി രൂപം പൂണ്ടു കഴിഞ്ഞാൽ ആ ഭയം പോലും ഭഗവാനെ ഭയക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അങ്ങനെയുള്ള ഭഗവാൻ യശോദാമ്മയുടെ കയ്യിൽ കയറ് കണ്ടപ്പോ അത്രമാത്രം ഭയന്നു. ഈ കാഴ്ച എനിക്ക് അമ്പരപ്പുളവാക്കുന്നു. അപ്പൊ എല്ലാവരും ഭഗവാനെ ഭയക്കുമ്പോ ഭഗവാന്റെ ശുദ്ധഭക്തിയായിട്ടുള്ള യശോദാമ്മയുടെ കയറിനെ ഭയന്നു. അങ്ങനെ ഭയന്ന് തന്റെ കണ്ണുകള് കലങ്ങി അല്ലെ. കൺമഷിയൊക്കെ ഇട്ട് ആ കണ്ണ് ഇങ്ങനെ തിരുമ്മിക്കൊണ്ട് കരയുണ്ടായി. ഭഗവാൻ പേടിച്ച് വിറച്ച് കരയുണ്ടായി. ആ ഒരു കാഴ്ച എനിക്ക് അമ്പരപ്പുളവാക്കുന്നു. അപ്പോ നമുക്ക് മനസ്സിലാക്കാം കുന്തി മഹാറാണി ഈ കോണ്ടെസ്റ്റില്, അതായത് ഈ ഒരു ദാമോദര ലീല നടക്കുന്ന സമയത്ത് കുന്തി മഹാറാണി സ്വാഭാവികമായിട്ടും എവിടെയുള്ളത്? ഹസ്തിനപുരയില് അല്ലെ. പാണ്ഡവരുടെ അമ്മയായിട്ട്
പാണ്ഡു മഹാരാജാവിന്റെ പത്നിയായിട്ട് ആ ഒരു ഹസ്തിനപുരി രാജ്യത്താണ് ഉണ്ടായിരുന്നത്. ഭഗവാൻ എവിടെ ഉണ്ടായിരുന്നത്? വൃന്ദാവനത്തിലും, അല്ലെ? അങ്ങനെയുള്ള കുന്തി മഹാറാണിക്ക്, പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും ഭഗവാന്റെ കൂടെയാണെന്ന് മനസ്സിലാക്കണം, അല്ലെ? ഈ ഒരു കാഴ്ച എനിക്ക് അമ്പരപ്പുളവാക്കുന്നു. അപ്പൊ ആ ഒരു കാഴ്ച ആ കുന്തി മഹാറാണിക്ക് വിഭാവന ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു ആ ഭഗവാന്റെ ആ ഭയപ്പെടുന്ന രൂപം. ഇത് കേട്ടറിവോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമുക്ക് തോന്നുന്നുണ്ടോ? നമ്മൾ ഈ ശ്ലോകം വായിക്കുമ്പോൾ വ്യക്തമായിട്ട് കുന്തി മഹാറാണി പറയുകയാണ്, അല്ലെ? ആ ഒരു കാഴ്ച, അതായത് സ്വയം ഭയം പോലും, വ്യക്തിരൂപം കൊണ്ട ഭയം പോലും ഭഗവാനെ കാണുമ്പം ഭയക്കുന്നു. അതേസമയം അത് ഏത് ഭഗവാനെയാണോ ഭയക്കുന്നത്, ആ ഭഗവാൻ തന്റെ ഭക്തിയായിട്ടുള്ള, തന്റെ അമ്മയായിട്ടുള്ള യശോദാമ്മയുടെ കയ്യില് പണിഷ്മെന്റിനായിട്ട് കയറെടുത്ത് കെട്ടിയിടാൻ വേണ്ടി വന്നപ്പോ അത്രമാത്രം ഭയത്തോടു കൂടിയാണ് യശോദാമ്മയെ നോക്കുന്നുണ്ടായത്. എന്നിട്ട് കരയുകയും ചെയ്തു, അല്ലെ? കണ്ണിലെ കൺമഷിയൊക്കെ കലങ്ങി മറിഞ്ഞു. ഭഗവാന്റെ കണ്ണുനീര് കൊണ്ട് ഭഗവാൻ അങ്ങനെ കണ്ണ് തിരുമ്മിയപ്പോ അത്രയും ഭയപ്പെട്ടവനായിട്ട് കണ്ടു. ആ കാഴ്ചയാണ് എന്നെ അമ്പരപ്പിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, അവരെപ്പോഴും എന്നിൽ സ്ഥിതി ചെയ്യുന്നു, ഞാൻ അവരിലും, അല്ലെ? എപ്പോഴും എനിക്ക് അവരും നഷ്ടാവുന്നില്ല, എനിക്കും നഷ്ടപ്പെടുന്നില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ഇവിടെ വ്യക്തമായിട്ട് കുന്തി മഹാറാണിയുടെ വാക്കുകളിൽ കാണാം. നമുക്ക് വെറുതെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടല്ല കുന്തി മഹാറാണി പറയുന്നത്, അത്രയും അനുഭവവേദ്യമായിക്കൊണ്ടാണ് കുന്തി മഹാറാണി ഇവിടെ പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. പരമപുരുഷനായ ഭഗവാന്റെ ലീലകളാൽ സൃഷ്ടിക്കപ്പെടുന്ന വിഭ്രമത്തിന്റെ മറ്റൊരു വ്യാഖ്യാനം ഇവിടെ നൽകിയിരിക്കുന്നു. എല്ലാ പരിതസ്ഥിതിയിലും പരമപുരുഷനായ ഭഗവാൻ പരമോന്നതനാകുന്നു എന്നത് നേരത്തെ വിവരിച്ചു കഴിഞ്ഞു. ഭഗവാൻ പരമോന്നതനാണെന്നും അതേസമയം തന്റെ ശുദ്ധഭക്തരുടെ സമക്ഷത്തിൽ ഒരു കളിപ്പാവയാണെന്നതിനും ഒരു സവിശേഷ ദൃഷ്ടാന്തം ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. ഭഗവാന്റെ ശുദ്ധഭക്തർ കലർപ്പറ്റ പ്രേമത്താൽ മാത്രമാണ് ഭഗവാന് സേവനമർപ്പിക്കുന്നത്. അത്തരം ഭക്തിയുത സേവനം നിർവഹിക്കുമ്പോൾ ശുദ്ധഭക്തൻ പരമപുരുഷനായ ഭഗവാന്റെ പദവിയെ വിസ്മരിക്കുന്നു. ബഹുമാന ആദരങ്ങളോടെ അല്ലാതെ പരിശുദ്ധ സ്നേഹത്താൽ നൈസർഗികമായി സേവനം അനുഷ്ഠിക്കപ്പെടുമ്പോൾ ഭഗവാനും ഭക്തരുടെ ആ പ്രേമയുത സേവനത്തെ കൂടുതൽ ആസ്വദിച്ച് സ്വീകരിക്കുന്നു. അപ്പോ ഈ ഒരു ശ്ലോകത്തിൽ എന്താ ഇവിടെ പറയുന്നത്? ഭഗവാന്റെ പരമപുരുഷനായ ഭഗവാന്റെ ലീലകളാൽ സൃഷ്ടിക്കപ്പെടുന്ന വിഭ്രമത്തിന്റെ മറ്റൊരു വ്യാഖ്യാനം ഇവിടെ നൽകിയിരിക്കുന്നു. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ ഭഗവാന്റെ ഭക്തന്മാരും ഭഗവാനും തമ്മിലുള്ള ആ ഒരു എന്താ പറയാ ഇടപെടൽ എന്ന് പറയുന്നത്, സാധാരണ നമ്മളൊക്കെ നമ്മുടെ കുടുംബത്തിൽ കുട്ടികളോട് ഇടപെടുന്ന അതേപോലെയാണ് ഭഗവാന്റെ എല്ലാ സുഹൃത്തുക്കളോടും അതുപോലെ അച്ഛനമ്മമാരോടും ഭക്തന്മാരോടും ഒക്കെ ഇടപഴകുന്നത് അത്രയും ഒരു ക്ലോസ് റിലേഷൻഷിപ്പിലാണ്, അല്ലെ? എന്നാൽ ഭഗവാൻ എന്താണ്? എല്ലാ പരിതസ്ഥിതിയിലും പരമപുരുഷനായ ഭഗവാൻ പരമോന്നതനാകുന്നു എന്നത് നേരത്തെ വിവരിച്ചു കഴിഞ്ഞു. നമ്മള് ഭഗവത്ഗീതയില് ഭഗവാൻ അർജുനന്റെ തേരാളിയായിട്ട് വന്നു, അല്ലെ? അവിടെ ഭഗവാൻ അച്യുത എന്നാണ് ഭഗവാനെ അർജുനൻ വിളിക്കുന്നത്. അതായത് ഏത് പൊസിഷനിൽ വന്നാലും ഭഗവാൻ എന്തില്ല? ച്യുതി ഇല്ലാത്തവനാണ് ഭഗവാൻ. അതുപോലെ അർജുനൻ 11-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഒട്ടും റെസ്പെക്ട് തരാതെ ഹേ യാദവ, ഹേ കൃഷ്ണ എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്, അല്ലെ? ഒരേ കിടക്കയിൽ കിടന്നിട്ടുണ്ട്, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴൊന്നും ഞാൻ ഒരു റെസ്പെക്റ്റും തന്നില്ല കൃഷ്ണ. ഭഗവാനാണെന്ന് തിരിച്ചറിവില്ലാതെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ പോലെ ബിഹേവ് ചെയ്തു എന്നൊക്കെ അർജുനൻ ഭയപ്പാടോടുകൂടി പറയുന്നുണ്ട്, അല്ലെ? വിശ്വരൂപം കണ്ടപ്പോ ഭഗവാനെ കുറിച്ച് മനസ്സിലായപ്പോ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ അങ്ങനെയാണ് എല്ലാ ഭക്തന്മാരോടും ഇടപഴകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. ഭഗവാൻ പരമോന്നതനാണെന്നും അതേസമയം തന്റെ ശുദ്ധഭക്തരുടെ സമക്ഷത്തിൽ ഒരു കളിപ്പാവയാണെന്നതിനും ഒരു സവിശേഷ ദൃഷ്ടാന്തം ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്, സർവ്വതിന്റെയും നിയന്താവാണ്. ആ ഭഗവാന്റെ ഭക്തനാണ് അല്ലെങ്കിൽ ഭക്തയാണ് ആര്? യശോദാമ്മ, അല്ലെ? അമ്മയായിട്ട് വന്നിരിക്കുന്ന യശോദാമ്മ ഭഗവാന്റെ ഭക്തയാണ്. അപ്പൊ ആ ഭക്തയുടെ കയ്യിൽ ഒരു കളിപ്പാവയായിട്ട് ഭഗവാൻ മാറിയിരിക്കുന്നു എന്ന് ഇവിടെ കാണിച്ചു തരികയാണ്. ഭഗവാന്റെ ശുദ്ധഭക്തർ കലർപ്പറ്റ പ്രേമത്താൽ മാത്രമാണ് ഭഗവാന് സേവനം അർപ്പിക്കുന്നത്. അപ്പൊ ഭക്തിയാകുന്ന പാശം കൊണ്ടാണ് യശോദാമ്മ ഭഗവാനെ വരിഞ്ഞത്, അല്ലെ? കെട്ടിയിട്ടത്, അല്ലെ? ആ ഒരു ഉരലിനെ കെട്ടിയിട്ടത് ഭക്തിയാകുന്ന പാശമാണ്, അല്ലാതെ സാധാരണ ഒരു മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു പാശം കൊണ്ട് ഭഗവാനെ ബന്ധിക്കാൻ ആർക്കും സാധിക്കില്ല. അത്തരം ഭക്തിയുടെ സേവനം നിർവഹിക്കുമ്പോൾ ശുദ്ധഭക്തൻ പരമപുരുഷനായ ഭഗവാന്റെ പദവി വിസ്മരിക്കുന്നു. ബഹുമാന ആദരങ്ങളോടെ അല്ലാതെ പരിശുദ്ധ സ്നേഹത്താൽ നൈസർഗികമായി സേവനം അനുഷ്ഠിക്കപ്പെടുമ്പോൾ ഭഗവാനും ഭക്തരുടെ ആ പ്രേമയുത സേവനത്തെ കൂടുതൽ ആസ്വദിച്ച് സ്വീകരിക്കുന്നു. ഇവിടെ നമുക്ക് വളരെ ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു ഇൻഫോർമൽ റിലേഷൻഷിപ്പ് ആണ് ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരും തമ്മിലുള്ളത്. ഒരിക്കലും ഒരു ഫോർമാലിറ്റി അല്ല, അല്ലെ? ഭഗവാൻ അതല്ല ഇഷ്ടം. ഭഗവാൻ എന്താ ഇഷ്ടം? ഇൻഫോർമൽ റിലേഷൻഷിപ്പ് ആണ് ഭഗവാൻ ഇഷ്ടം. അതാണ്
ഭഗവാൻ എവിടെയും ഭഗവാനാണെന്നുള്ള, അതാണ് യോഗമായ ഭഗവാനാണെന്നുള്ളത് ഇവർക്ക് മറച്ചു വെക്കുന്നതിന്റെ കാരണം ഭഗവാനോട് എന്ന പോലെയുള്ള ബഹുമാനത്തോടെ നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നതിനേക്കാൾ ഇഷ്ടം ഭഗവാനോട് ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി എന്റെ സ്വന്തം ഭഗവാൻ എന്നുള്ള രീതിയിൽ, അല്ലെ, എന്റെ സ്വന്തമാണെന്നുള്ള രീതിയിൽ നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നതാണ് ഭഗവാൻ ഇഷ്ടം. അത് കൂടുതൽ ആസ്വദിച്ച് സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത് ഇവിടെ. ഭഗവാനും ഭക്തരുടെ ആ പ്രേമയുക്ത സേവനത്തെ കൂടുതൽ ആസ്വദിച്ച് സ്വീകരിക്കുന്നു. സാധാരണയായി ഭക്തർ ആദര മനോഭാവത്തോടെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്. എന്നാൽ എപ്പോഴൊരു ഭക്തൻ ശുദ്ധമായ പ്രേമവാത്സല്യങ്ങൾ നിമിത്തം ഭഗവാനെ തന്നെക്കാൾ മുഖ്യത്വം കുറഞ്ഞവനായി കണക്കാക്കുന്നു, അപ്പോൾ അദ്ദേഹം അതിയായി സംപ്രീതനാകുന്നു. അപ്പോ സ്വതവേ ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തം. നമുക്ക് ഭഗവാൻ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എന്താണ്? ഒരു റെസ്പെക്ട് ആണ്, അല്ലെ? ബഹുമാന ആദരങ്ങളോടെയാണ് ഭക്തന്മാര് ചെയ്യുന്നത്. പക്ഷെ എപ്പോഴാണോ ആ ഭക്തൻ തന്റെ പ്രേമവാത്സല്യം കൊണ്ട്, ഭഗവാനോടുള്ള ഇഷ്ട കൂടുതൽ കൊണ്ട് ഭഗവാന്റെ ആ പൊസിഷൻ മറന്നു പോകുന്നത്, ആ സമയത്ത് എന്താണ്? തനിക്ക് തുല്യം അല്ലെങ്കിൽ തനിക്ക് താഴെയാണ് ഭഗവാൻ എന്ന് വിചാരിക്കും. ഇവിടെ നമ്മുടെ യശോദാമ്മയാണ് സംരക്ഷിക്കേണ്ടത് ഭഗവാനെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അതുപോലെ യശോദാമ്മയ്ക്ക് അമ്മയുടെ സ്ഥാനമാണ്. അതുകൊണ്ട് ആ കുട്ടിയുടെ കുറുമ്പ് കാണിക്കുന്ന കുട്ടിയെ പണിഷ് ചെയ്താൽ ആ കുട്ടി നല്ലതായിട്ട് വരും എന്നുള്ള ചിന്തയോട് കൂടിയാണ് ഭഗവാനെ പണിഷ് ചെയ്യുന്നത്, അല്ലെ? ആ ഒരു സ്റ്റേജിലേക്ക് അവരെത്തും എന്നാണ് പറയുന്നത് ഇവിടെ. സാധാരണയായി ഭക്തർ ആദര മനോഭാവത്തോടെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്. എന്നാൽ എപ്പോഴൊരു ഭക്തൻ ശുദ്ധമായ പ്രേമവാത്സല്യങ്ങൾ നിമിത്തം ഭഗവാനെ തന്നെക്കാൾ മുഖ്യത്വം കുറഞ്ഞവനായി കണക്കാക്കുന്നു, അപ്പോൾ അദ്ദേഹം അതിയായി സംപ്രീതനാകുന്നു. അവിടെ ഭഗവാന് കൂടുതൽ സന്തോഷമാണ് ലഭിക്കുന്നത്. ഈ ഭാവനയിലാണ് ഗോലോക വൃന്ദാവനമാകുന്ന യഥാർത്ഥ ഭഗവത് ധാമത്തിൽ ലീലകൾ അരങ്ങേറുന്നത്. ഇപ്പോ ഇതാണ്, എങ്ങനെയാണോ യശോദാമ്മയും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം, അതേ ലീലയാണ് എവിടെയുള്ളത്? ഗോലോക വൃന്ദാവനത്തിൽ സദാ ഭഗവാനുമായിട്ട്, ഭഗവാന്റെ മിത്രങ്ങളും അച്ഛനും അമ്മയും, അല്ലെ, എല്ലാവരുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയാണെന്ന് പറയുന്നു. അപ്പോ നമുക്ക് എല്ലാവർക്കും തിരിച്ചു പോകേണ്ടത്, എല്ലാവർക്കും ഇഷ്ടം അതാണ്, അല്ലെ? ആർക്കും ഫോർമാലിറ്റി ഇഷ്ടമാണ്. അപ്പോ നമ്മുടെ ഒരു വീട്ടിൽ തന്നെയാണ് അമ്മയോട് മകൻ ഫോർമൽ ആയിട്ടൊരു റിലേഷൻഷിപ്പ്, അതിനേക്കാൾ നമുക്ക് ഇഷ്ടം എന്താണ്? സ്നേഹത്തോടെ സ്വാതന്ത്ര്യത്തോടെ ബിഹേവ് ചെയ്യുന്നതാണ്, അല്ലെ? ആ ഒരു സ്വാതന്ത്ര്യം നമുക്ക് ഭഗവാന്റെ അടുത്ത് കിട്ടും. എവിടെ? ഗോലോക വൃന്ദാവനത്തില്. ആ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകണമെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? 4 യമനിയമങ്ങൾ പാലിച്ച് ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് മാത്രമേ നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കുള്ളൂ, അല്ലെ? അതിനാണ് ശ്രീല പ്രഭുപാദർ നമുക്ക് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മൾ എല്ലാവരെയും ഗോലോക വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോകണം എന്നാണ് ശ്രീല പ്രഭുപാദർ ആഗ്രഹിക്കുന്നത്. കൃഷ്ണന്റെ മിത്രങ്ങൾ അവരിൽ ഒരുവനായി അദ്ദേഹത്തെ കരുതുന്നു. ആദരവർപ്പിക്കേണ്ട പ്രധാന വ്യക്തിയായി അവർ ഭഗവാനെ കരുതുന്നില്ല. ഭഗവാന്റെ മാതാപിതാക്കൾ അവരെല്ലാവരും ശുദ്ധഭക്തരാണ്, അദ്ദേഹത്തെ ശിശുവായി മാത്രം കരുതുന്നു. അപ്പൊ ഭഗവാന്റെ കൂട്ടുകാര് അവരൊക്കെ എന്താ പറയുന്നത്? ഭഗവാൻ ഞങ്ങളുടെ കൂട്ടുകാരനാണ്, നമ്മളെ പോലെ ഒരാൾ മാത്രമാണ് ഭഗവാൻ, അല്ലാണ്ട് ഭഗവാനല്ല. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായിട്ട് ആരും അംഗീകരിക്കുന്നില്ല. ഇവിടെ വൃന്ദാവനത്തിലുള്ള ഭഗവാന്റെ കൂട്ടുകാർ ആരും തന്നെ അവരെ അംഗീകരിക്കുന്നില്ല. അതുപോലെ ഭഗവാന്റെ മാതാപിതാക്കളായിട്ടുള്ള യശോദാമ്മയും നന്ദഗോപരും അവരും ഭഗവാനെ എന്ത് പറയുന്നില്ല? ഭഗവാനായിട്ട് അംഗീകരിക്കുന്നില്ല. തന്റെ കുട്ടി എന്നുള്ള രീതിയിൽ മാത്രമാണ് അവരെ കരുതുന്നത്. മാതാപിതാക്കളുടെ ശാസനകളെ വേദമന്ത്ര പ്രാർത്ഥനകളെക്കാൾ അതിരേകമായ സന്തുഷ്ടിയോടെ ഭഗവാൻ സ്വീകരിക്കുന്നു. അപ്പോ ഒരു ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ജ്ഞാനിയായിട്ടുള്ള വ്യക്തി നല്ല വേദമന്ത്രങ്ങളൊക്കെ ഉച്ചരിച്ച് ഭഗവാനെ സംപ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ സന്തോഷമാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ ഭഗവാനായിട്ട് അംഗീകരിക്കാതെ അവരുടെ പ്രേമഭാജനമായിട്ടുള്ള വാത്സല്യനിധിയായിട്ടുള്ള മകനായിട്ടോ കൂട്ടുകാരനായിട്ടോ കാമുകനായിട്ടോ ഒക്കെ അംഗീകരിക്കുന്നത് ഭഗവാന് എന്തിനേക്കാൾ ഇഷ്ടമാണെന്നാ പറയുന്നത്? ഒരു ജ്ഞാനിയായിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണൻ അല്ലെങ്കിൽ ഒരു ഭഗവാനെ ബഹുമാനത്തോടുകൂടി, അതായത് പരമദിവ്യോത്തമ പുരുഷനായിട്ട് ഭഗവാനെ അംഗീകരിച്ചിട്ടുള്ള ഒരാള് വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതിനേക്കാൾ ഭഗവാന് സ്വീകാര്യമാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ വാത്സല്യത്തോടെയുള്ള ഈ ഒരു സ്നേഹം, അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. മാതാപിതാക്കളുടെ ശാസനകളെ, അതല്ലാതെ വേറെ ഒന്നുമല്ല ഇവിടെ പറയുന്നത്. മാതാപിതാക്കളുടെ ശാസനകളെ വേദമന്ത്ര പ്രാർത്ഥനകളെക്കാൾ അതിരേകമായ സന്തുഷ്ടിയോടെ ഭഗവാൻ സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്റെ കാമുകിമാരുടെ പരുഷവചനങ്ങളെയും വേദസ്തുതികളെക്കാൾ ആസ്വാദികരമായി അദ്ദേഹം സ്വീകരിക്കുന്നു. ഇവിടെ നമുക്ക് പറയാൻ പറ്റും ഗോപികമാരും രാധാറാണിയൊക്കെ ഭഗവാനെ ചിലപ്പോൾ ചീത്ത പറയും, അല്ലെ? അതും ഭഗവാൻ വേദമന്ത്രങ്ങളെക്കാൾ സ്വീകാര്യമാണ്, സന്തോഷമാണ് അത് കിട്ടുന്നത്. അങ്ങനെ അവര് പറയുന്നത്. കാരണം അവരുടെ സ്വന്തമായിട്ട് കരുതിയിട്ടാണ് അവർ പറയുന്നത്. ഭഗവാനെ ഇഷ്ടക്കേട് കൊണ്ടല്ല, ഇഷ്ടം കൊണ്ടാണ് ഭഗവാനോട് അത് പറയുന്നതെന്ന് ഭഗവാന് ബോധ്യമുണ്ട്. സാമാന്യ ജനങ്ങളെ ആകർഷിക്കാനായി ഗോലോക വൃന്ദാവനമാകുന്ന ഭഗവാന്റെ അതീന്ദ്ര രാജ്യത്തെ നിത്യലീലകളെ അവതരിപ്പിക്കാനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഭൗതിക ലോകത്തിൽ അവതരിച്ചപ്പോൾ
അദ്ദേഹത്തിന്റെ വളർത്തമ്മയായ യശോദാമാതാവിന്റെ സമക്ഷം പൂർണ്ണമായ അധീനതയെ അനുപമമായ രീതിയിൽ പ്രകടമാക്കി. അപ്പോ ഭഗവാൻ ആ ഗോലോക വൃന്ദാവനത്തിൽ സദാ ലീലകൾ ആടിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ അമ്മയായിട്ട്, വളർത്തമ്മയായിട്ടാണ് ഇവിടെ യശോദാമ്മ വന്നിട്ടുള്ളത് അല്ലെ. പ്രസവിച്ച അമ്മയായിട്ട് ദേവകി മാതാവാണെങ്കിലും വളർത്തമ്മയായിട്ട് വന്നത് യശോദാമ്മയാണ്. ആ യശോദാമ്മയുടെ സമക്ഷം പൂർണ്ണമായ അധീനത, അതായത് എന്റെ പൂർണ്ണ കൺട്രോള് ആ അമ്മയ്ക്കാണ് എന്നുള്ള രീതിയിൽ നമ്മള് ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു, ഭഗവാന് ഉപരിയായിട്ടോ സമനായിട്ടോ ആരും ഇല്ല എന്ന് അല്ലെ. അതുപോലെ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളും അതുപോലെ ഭൗതിക പ്രകൃതിയും ഒക്കെ ഭഗവാന്റെ അധീനതയിലാണ്, ഭഗവാൻ അതിന് അതീതനാണെന്ന് പഠിച്ചു. പക്ഷെ യശോദാമ്മയുടെ മുന്നിൽ ഭഗവാൻ എന്തായി, പൂർണ്ണമായിട്ട് എന്നെ നിയന്ത്രിച്ചോളൂ എന്നുള്ള രീതിയിൽ വിട്ടുകൊടുത്തോണ്ടാണ് ഭഗവാൻ ഇരുന്നത്. അതാണ് ഇവിടെ പറയുന്നത്, യശോദാമാതാവിന്റെ സമക്ഷം പൂർണ്ണമായ അധീനതയെ അനുപമമായ രീതിയിൽ പ്രകടമാക്കി. അമ്മയാണ് എന്നെ നിയന്ത്രിക്കുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഭഗവാൻ അവിടെ നിന്നിട്ടുള്ളത്. ഭഗവാൻ അദ്ദേഹത്തിന്റെ ശിശു സഹജമായ കുസൃതികളാൽ യശോദാമാതാവ് കലങ്ങളിൽ സൂക്ഷിച്ചിരുന്ന വെണ്ണക്കലം പൊട്ടിച്ച് പാഴാക്കുകയും അദ്ദേഹത്തിന്റെ മിത്രങ്ങൾക്കും കളിക്കൂട്ടുകാർക്കും വിതരണം ചെയ്യുകയും പതിവാക്കിയിരുന്നു. വൃന്ദാവനത്തിലെ വിശ്രുതരായ വാനരന്മാരും ഭഗവാന്റെ ഈ ദയാവായ്പിന്റെ ആനുകൂല്യം വേണ്ടുവോളം അനുഭവിക്കുന്നതിൽ ഉൾപ്പെട്ടിരുന്നു. ഇത് ദർശിച്ച യശോദാമാതാവ് ശുദ്ധ പ്രേമത്താൽ തന്റെ അതീന്ദ്രിയ ശിശുവിനെ ശിക്ഷിക്കുന്നതായി അഭിനയിക്കാൻ ആഗ്രഹിച്ചു. യശോദാമാതാവ് ഒരു പാശമെടുത്ത് സാധാരണ എല്ലാ വീടുകളിലും ചെയ്യുന്നത് പോലെ ഭഗവാനെ കെട്ടിയിടുമെന്ന് ഭയപ്പെടുത്തി. യശോദാമാതാവിന്റെ കയ്യിലെ കയർ ദർശിച്ച ഭഗവാൻ ഒരു ശിശുവിനെ പോലെ തന്റെ ശിരസ്സു കുനിച്ച് കരയാൻ തുടങ്ങുകയും അശ്രുക്കൾ അദ്ദേഹത്തിന്റെ കപോലങ്ങളിൽ കവിഞ്ഞൊഴുകുകയും അദ്ദേഹത്തിന്റെ മനോഹര നേത്രങ്ങളിലെ കൺമഷി പടരുകയും ചെയ്തു. ഭഗവാന്റെ പരമോന്നത പദവിയെക്കുറിച്ച് ബോധ്യമുള്ളതിനാൽ കുന്തിദേവി ഭഗവാന്റെ ഈ ചിത്രത്തെ ആരാധിക്കുന്നു. അപ്പോ ഇവിടെ ഈ ലീലകൾ പറയുകയാണെങ്കിൽ കുരങ്ങന്മാരൊക്കെ രാമായണത്തില് ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്ന കുരങ്ങന്മാരാണെന്നാണ് പറയുന്നത്. അതായത് ത്രേതായുഗത്തില് ഭഗവാനെ രാവണനെ കൊല്ലാൻ വേണ്ടിയിട്ട് സേതുബന്ധനം നടത്താൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുരങ്ങന്മാരൊക്കെയാണ്. അവരോടുള്ള ഒരു നന്ദി സൂചകമായിട്ട് ഭഗവാന്റെ കൃഷ്ണാവതാരത്തിലും അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. അപ്പോ ഈ ഒരു ഭഗവാന്റെ എല്ലാ ലീലകളും നമുക്കറിയാം. യശോദാമ്മ ഭഗവാനെ കെട്ടിയിട്ടത് യശോദാമ്മയ്ക്ക് എന്തിനു വേണ്ടിയായിരുന്നു? കുട്ടിയെ പണിഷ് ചെയ്യുക. കാരണം കുട്ടി കുസൃതി കാണിക്കുന്നു, വെണ്ണക്കലമൊക്കെ പൊട്ടിച്ച് വെണ്ണയൊക്കെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് ഒരു കുസൃതി കാണിക്കുന്നതിന് ഒരു പണിഷ്മെന്റ് ആയിട്ടാണ് യശോദാമ്മ ഉരലിൽ ബന്ധിച്ചതെങ്കിൽ നമുക്കറിയാം അർജുന വൃക്ഷങ്ങളെ അതുപോലെ നളകൂവരനും മണിഗ്രീവനെയും അവരെ മോചിപ്പിക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി കൂടെ ഭഗവാൻ ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു അതിനകത്ത് അല്ലെ. ആ ചെറിയ കുട്ടിയായിരുന്ന ഭഗവാന്റെ ആഗ്രഹപ്രകാരമാണ് യശോദാമ്മ എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ബന്ധിക്കുന്നത് പോലെ. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ ലീലകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഭഗവാന് ആവശ്യം ഉണ്ടായിരുന്നു യശോദാമ്മ കിട്ടിയിടുക എന്നുള്ളത്. അപ്പൊ യശോദാമ്മയ്ക്ക് കിട്ടിയിടാൻ തോന്നിക്കുകയും ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ എല്ലാ കുസൃതി കാണിച്ച മകനെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് അമ്മ തീരുമാനിച്ചു. അങ്ങനെ ആ അമ്മ ശിക്ഷിക്കാൻ തീരുമാനിക്കുമ്പോൾ ഭഗവാൻ ഭയന്ന് കരയുന്ന, ഒരു കുഞ്ഞു കുട്ടിയെ പോലെ ഭയന്ന് കരയുണ്ടായി. ഒരിക്കലും അതൊരു അഭിനയമല്ല, എന്നാൽ ഭഗവാൻ എന്താ പറയാ, അതൊരു ലീലയാണ്. ഭഗവാന്റെ ലീലകൾ മാത്രമാണ്. ഭഗവാൻ ഒരിക്കലും അഭിനയിക്കുന്നതല്ല, ശരിക്കും അത് ആസ്വദിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. സാധാരണ ഒരു കുട്ടിയെ പോലെ തന്നെയാണ് ഭഗവാൻ അവിടെ ബിഹേവ് ചെയ്തത്. ഞാനൊരു ക്ലാസ്സിൽ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് 2 കൃഷ്ണന്മാരുണ്ടായിരുന്നു. ഒന്ന് യശോദാമ്മയ്ക്ക് ഒരു കൃഷ്ണൻ ഉണ്ടായിരുന്നു, ദേവകിക്കും ഒരു കൃഷ്ണൻ. ദേവകിക്ക് ജനിച്ചത് വിഷ്ണു, അതായത് 4 ചതുർഭുജനായിട്ടുള്ള വിഷ്ണു. യശോദാമ്മയുടെ അടുത്ത് ദ്വിഭുജനായിട്ടുള്ള കൃഷ്ണനും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ദേവകിയുടെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന കൃഷ്ണനെ അവിടെ കൊണ്ടുവന്ന് കിടത്തിയപ്പോ ഈ 2 പേരും കൂടെ ഒരു കൃഷ്ണനായി മാറി. എന്നിട്ട് ഭഗവാൻ ഇവിടെ വൃന്ദാവനത്തിലെ എല്ലാ ലീലകളും ആടുന്നത് യശോദാമ്മയുടെ കൃഷ്ണനും, അതുപോലെ കുറെ അസുരന്മാരെ നിഗ്രഹിക്കുന്നുണ്ടല്ലോ ഭഗവാൻ കുട്ടിയായി വന്നിട്ട്, ആ ലീലകളൊക്കെ ആടുന്നത് ദേവകി നന്ദനായിട്ടുള്ള വിഷ്ണുവിന്റെ പോട്ടൻസി അങ്ങനെയാണെന്നാണ് പറയുന്നത്. അതൊക്കെ എന്താ പറയാ, ഹയർ ക്ലാസ്സിൽ പറയേണ്ടതാണെന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും ഞാൻ പറയാണ് ഇവിടെ. അങ്ങനെ ഭഗവാന്റെ ലീലകള് പലതരത്തിലുണ്ട്. പിന്നെ കുറെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് എടുക്കാൻ സമയമില്ലല്ലോ ഇവിടെ. വലിയ വലിയ ക്ലാസ്സിലൊക്കെ ഒരൊറ്റ ശ്ലോകം തന്നെ അവർ ഒരു ഫുൾ അവർ എടുക്കും. അപ്പൊ ഇവിടെ ഭഗവാന്റെ ആ ഒരു ലീലകളാണ് പറയുന്നത്. ഭഗവാന്റെ കണ്ണിൽ നിന്ന് കപോലങ്ങളിൽ, നേത്രങ്ങളിലെ കൺമഷി പടരുകയും കപോലങ്ങളിൽ കവിഞ്ഞൊഴുകയും ഭഗവാന്റെ കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് വാർന്നൊഴുകുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഈ ലീലകളൊക്കെ ആരോർക്കുകയാണ്? ഇപ്പോ കുന്തി മഹാറാണി ഓർക്കുകയാണെന്നാണ് ഇവിടെ പറയുന്നത്.
മനോഹരമായ അദ്ദേഹത്തിന്റെ മനോഹര നേത്രങ്ങളിലെ കൺമഷി പടരുകയും ചെയ്തു. ഭഗവാന്റെ പരമോന്നത പദവിയെക്കുറിച്ച് ബോധ്യമുള്ളതിനാൽ കുന്തി ദേവി ഭഗവാന്റെ ഈ ചിത്രത്തെ ആരാധിക്കുന്നു. അപ്പൊ ആ ഒരു ചിത്രത്തെ, അതായത് യശോദാമ്മ ഭഗവാനെ കെട്ടിയിടുന്ന സമയത്ത് ഭഗവാൻ ഭയപ്പാടോടുകൂടി അമ്മയെ നോക്കുകയും ആ കരഞ്ഞ് തന്റെ കണ്ണുകളിലെ കൺമഷിയൊക്കെ പടർന്നു നിൽക്കുന്ന ആ ഒരു പിക്ചർ, ആ ഒരു രംഗമാണ് കുന്തി മഹാറാണിയുടെ മനസ്സിലേക്ക് വരുന്നത്. അതേസമയം യശോദാ മാതാവ് അങ്ങനെയല്ലായിരുന്നു. ആകയാൽ യശോദാ മാതാവിന്റെ പദവി കുന്തി ദേവിയുടേതിനേക്കാൾ ശ്രേഷ്ഠമാകുന്നു. യശോദാമ്മയ്ക്ക് പക്ഷെ എന്താണ്, ഭഗവാനായിട്ടുള്ള മകനായിട്ട് മാത്രമാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ യശോദാമ്മ ഹയർ പൊസിഷനിലാണ് ഉള്ളത്. കുന്തി മഹാറാണിയും യശോദാമ്മയും രണ്ടുപേരും ഭക്തന്മാരാണ്. പക്ഷെ ആ ഒരു റേഷ്യോ വരുമ്പോൾ കുന്തി മഹാറാണിനേക്കാൾ ഉയർന്ന തലത്തിലാണ് യശോദാമ്മ ഉള്ളത് എന്നാണ് പറയുന്നത്. യശോദാ മാതാവിന് ഭഗവാനെ തന്റെ ശിശുവായി ലഭിച്ചു. അതേസമയം തന്റെ ശിശു സ്വയം ഭഗവാനാണെന്ന വസ്തുതയെ അദ്ദേഹം യശോദാ മാതാവിനെ പൂർണ്ണമായി വിസ്മരിപ്പിച്ചു. അപ്പൊ യശോദാമ്മയെ വിസ്മരിപ്പിക്കുന്നത് ഇതാരാണ്? ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, മത്ത സ്മൃതിജ്ഞാനം അപോഹനം അല്ലെ, ആർക്ക് എന്തോർക്കണം എന്ത് മറക്കണം എന്ന് ഭഗവാൻ തീരുമാനിക്കുകയാണ്. അതുകൊണ്ട് യശോദാമ്മയെ ഭഗവാനാണ് ഭഗവാൻ എന്ന്, അല്ലെങ്കിൽ യശോദാമ്മയുടെ മകൻ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്നുള്ള കാര്യം വിസ്മരിപ്പിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ഉദാത്ത പദവിയെ കുറിച്ച് യശോദാ മാതാവ് ബോധവതി ആയിരുന്നെങ്കിൽ ഭഗവാനെ ശിക്ഷിക്കാൻ അവർ നിശ്ചയമായും ശങ്ക കാട്ടിയേനെ. എന്നാൽ സ്നേഹസമ്പന്നയായ യശോദയുടെ മുന്നിൽ ശിശു സഹജമായ എല്ലാ വിലാസങ്ങളും പ്രകടമാക്കാൻ ആഗ്രഹിച്ച ഭഗവാൻ അവരെ തന്റെ പദവിയെ കുറിച്ച് വിസ്മൃതയാക്കി. അമ്മയും മകനും തമ്മിലുള്ള ഈ സ്നേഹവിനിമയം തീർത്തും സ്വാഭാവികമായ രീതിയിലാണ് നിർവഹിക്കപ്പെട്ടത്. ഈ രംഗം വിസ്മരിച്ച കുന്തിദേവി ആശ്ചര്യഭരിതയായി. അതീന്ദ്രിയമായ മാതൃപുത്ര വാത്സല്യത്തെ പ്രകീർത്തിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ അവർക്കായില്ല. സർവശക്തനായ ഭഗവാനെ പോലും തന്റെ സ്നേഹഭാജനമായ ശിശുവായി നിയന്ത്രിക്കുവാൻ കഴിഞ്ഞ യശോദാ മാതാവിന്റെ അദ്വിതീയമായ വാത്സല്യ പദവിയെ ചൊല്ലി അവരെ പരോക്ഷമായി സ്തുതിക്കുകയാണ് ഇവിടെ. അപ്പൊ കുന്തി മഹാറാണി യശോദാമ്മയുടെ ഭക്തയായിട്ടുള്ള യശോദാമ്മയുടെ ആ വാത്സല്യ പദവിയെ ചൊല്ലി സ്തുതിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതായത് ഭഗവാൻ എന്താണ്? ഭോക്താരം യത്ന തപസാം സർവലോക മഹേശ്വരം. ഭഗവത്ഗീത പറയുന്നു ഭഗവാനാണ് പരമമായ ഭോക്താവ്, അല്ലെ, എല്ലാം ആസ്വദിക്കുന്നയാളാണ്, പരമാസ്വാദകനാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആസ്വാദനത്തിന്റെ ഭാഗമായിട്ടാണ് യശോദാമ്മയുടെ അടുത്ത് നിന്ന് എന്ത് മറച്ചു വെച്ചത്? ഭഗവാനാണ് സ്വയം ഞാൻ എന്നുള്ളത് ഭഗവാൻ മറച്ചു വെച്ച് ഒരു അമ്മയുടെ യഥാർത്ഥ വാത്സല്യം, സ്നേഹം, കോപം, അല്ലെ, എല്ലാം ആസ്വദിക്കാൻ ഭഗവാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഭഗവാൻ യശോദാമ്മയ്ക്ക് ഭഗവാനാണെന്നുള്ളത് മറച്ചു വെച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ കുന്തി മഹാറാണി ഇതൊക്കെ ഓർത്ത് ആശ്ചര്യഭരിതയായി. അതുപോലെ ആ അമ്മയുടെ മകന്റെ ആ ഒരു വാത്സല്യ പ്രേമത്തെ അത് പുകഴ്ത്തുകയാണ്, സ്തുതിക്കുകയാണ് ഇവിടെ എന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിതാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യതോ പ്രിയസ്യാന്വവായേ മലയസ്യേവ ചന്ദനം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിതാഹുരജം ജാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യതോ പ്രിയസ്യാന്വവായേ മലയസ്യേവ ചന്ദനം. ഹരേ കൃഷ്ണ. ചിലർ ആഹുഹു അഭിപ്രായപ്പെടുന്നു, അജം ജനനമില്ലാത്തവൻ, ജാതം ജനിച്ചതായി പുണ്യശ്ലോകസ്യ മഹാധർമ്മശീലനായ രാജാവിന്റെ കീർത്തയെ മഹാത്മ്യപ്പെടുത്തുവാനായി യദു രാജാവിന്റെ പ്രിയസ്യ പ്രിയപ്പെട്ട അന്വവായെ കുലത്തിൽ മലയസ്യ മലയാദ്രികളിൽ ഇവ പോലെ ചന്ദനം വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. അജനായ അങ്ങ് ജാതനായത് ധർമ്മശീലരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ വേറെ ചിലരാകട്ടെ അങ്ങയുടെ പ്രിയതമരായ ഭക്തരിൽ ഒരുവനായ യദുരാജാവിനെ സന്തോഷിപ്പിക്കുവാനായിട്ടാണ് ജാതനായതെന്ന് അഭിപ്രായപ്പെടുന്നു. മലയാദ്രികളിൽ ചന്ദനവൃക്ഷങ്ങൾ കാണപ്പെടുന്നത് പോലെയാണ് അങ്ങ് യദുകുലത്തിൽ ആവിർഭവിക്കുന്നത്. അപ്പോ ഭഗവാനെ കുറിച്ച് പറയാണ്, ഭഗവാൻ അജനാണ്, അല്ലെ, ജനനം ഇല്ലാത്തവനാണ്. അങ്ങനെയുള്ള ഭഗവാൻ യദു കുടുംബത്തിലെ, അല്ലെ, യദുക്കളുടെ കുടുംബത്തിൽ എന്തുകൊണ്ടാണ് ജനിച്ചത് എന്ന് ചിലര് പറയുന്നു. ധർമ്മശീലരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയാണ്. അതായത് ഭഗവാൻ യദുകുലത്തിൽ ജനിച്ചത് ധർമ്മശീലരായ രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നു. എന്നാൽ വേറെ ചിലര് പറയുന്നു
പ്രിയതമരായ ഭക്തരിൽ ഒരുവനായ യദുരാജാവിനെ സന്തോഷിപ്പിക്കുവാനാണ് ഭഗവാൻ യദു കുടുംബത്തിൽ ജനിച്ചത് എന്ന് പറയുന്നു. മലയാദ്രികളിൽ ചന്ദന വൃക്ഷങ്ങൾ കാണപ്പെടുന്നത് പോലെയാണ് അങ്ങ് യദുകുലത്തിൽ ആവിർഭവിക്കുന്നത്. അതായത് മലയാദ്രിയിൽ നിറയെ ചന്ദന വൃക്ഷങ്ങളായിരിക്കും അല്ലെ, അങ്ങനെ തനിയെ വരുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് ആവിർഭവിക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ യദുകുലത്തിൽ ആവിർഭവിക്കുന്നതെന്ന് കുന്തി മഹാറാണി പറയുന്നു. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ ഭൗതിക ലോകത്തിലെ ഭഗവാന്റെ ആവിർഭാവം വിഭ്രവം ഉളവാക്കുന്നതാകയാൽ അജനായ ഭഗവാന്റെ ജനനത്തെ കുറിച്ച് വിവിധ അഭിപ്രായങ്ങളുണ്ട്. താൻ സർവസൃഷ്ടിയുടെയും നാഥനും അജനുമാണെന്നിരിക്കലും ഭൗതിക ലോകത്തിൽ അവതരിക്കുന്നു എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ അരുളി ചെയ്തിരിക്കുന്നു. ഭഗവാൻ സ്വയം ആ സത്യത്തെ സ്ഥിരീകരിക്കാൻ അജനായ ഭഗവാന്റെ ജന്മത്തെ നിഷേധിക്കാൻ സാധിക്കില്ല. എന്നിരിക്കലും ഭഗവാൻ എന്തുകൊണ്ട് അവതരിക്കുന്നു എന്നതിനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു. ഇതേക്കുറിച്ചും ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ധാർമ്മിക തത്വങ്ങളെ പുനഃസ്ഥാപിക്കാനും ഭക്തരെ സംരക്ഷിക്കാനും ദുഷ്ടരെ നിഗ്രഹിക്കാനും തന്റെ ആന്തരിക ശക്തിയാൽ ഭഗവാൻ അവതരിക്കുന്നു. ഇത് ഭഗവാൻ ഭഗവത്ഗീതയിൽ 4-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ സംഭവാമി യുഗേ യുഗേ അല്ലെ. പിന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ ഒന്ന് തെറ്റിയില്ല. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ആ ഒരു പാദത്തില് സെറ്റ് മാറിപ്പോയത്. രണ്ടും ഉണ്ടല്ലോ. ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത്? ഒന്ന് പറഞ്ഞു ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോ, അധർമ്മം കൊടികുത്തി വാഴുമ്പോ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് ഭഗവാൻ അവതരിക്കും എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു തന്റെ ഭക്തന്മാരെ സംരക്ഷിക്കാനും അതുപോലെ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ഭഗവാൻ വരുന്നു എന്ന് ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അജനായിട്ടുള്ള ഭഗവാൻ ഇവിടെ അവതരിക്കും എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. പിന്നെ ഭഗവാൻ വരുന്നത് എങ്ങനെയാണ്? യോഗമായയാണ് ഭഗവാൻ സ്വയം ആവിർഭവിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അല്ലാതെ നമ്മളെ പോലെ ജനിക്കുകയല്ല ചെയ്യുന്നത്. നമുക്കൊരു ചൂസ് ചെയ്യാൻ പറ്റില്ല അല്ലെ. അച്ഛനെയും അമ്മയൊന്നും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഭഗവാൻ എവിടെ ജനിക്കണം, എങ്ങനെ അവതരിക്കണം എന്നുള്ളത് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ ഒരച്ഛനോ അമ്മയ്ക്കും സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു കുട്ടിയായിട്ട് വരികയല്ല ഭഗവാൻ ചെയ്യുന്നത്. ധാർമ്മിക തത്വങ്ങളെ പുനഃസ്ഥാപിക്കാനും ഭക്തരെ രക്ഷിക്കാനും ദുഷ്ടരെ നിഗ്രഹിക്കാനും തന്റെ ആന്തരിക ശക്തിയാൽ സംഭവാമി ആത്മമായയ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. തന്റെ ആന്തരിക ശക്തിയാൽ ഭഗവാൻ അവതരിക്കുന്നു. അജന്റെ അവതാര ദൗത്യം ഇതാണ്. അജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനനമില്ലാത്ത ഭഗവാന്റെ അവതാര ദൗത്യം ആണ് എന്ത്? ഈ പറഞ്ഞ കാര്യങ്ങൾ. ഒന്ന് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ, രണ്ടാമത്തേത് ഭക്തന്മാരെ സംരക്ഷിക്കാൻ, അതിന്റെ കൂടെ എന്ത് ചെയ്യും? ഭക്തന്മാരെ സംരക്ഷിക്കുന്ന കൂടെ ദുഷ്ടന്മാരെ നിഗ്രഹിക്കുകയും ചെയ്യും. ഇതാണ് അജനായിട്ടുള്ള ഭഗവാന്റെ ദൗത്യം, അവതാര ദൗത്യം എന്ന് പറയുന്നു. എന്നിരിക്കലും ധർമ്മിഷ്ഠനായ യുധിഷ്ഠിര രാജനെ പ്രകീർത്തിക്കാനാണ് ഭഗവാൻ ജന്മമെടുത്തതെന്ന് പറയപ്പെടുന്നു. അപ്പോ ധർമ്മരാജാവായിട്ടുള്ള യുധിഷ്ഠിരനെ പ്രകീർത്തിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് യദുകുലത്തിൽ ജനിച്ചത് എന്നും പറയുന്നു. ലോകത്തിലെ സർവരുടെയും ക്ഷേമത്തിനായി പാണ്ഡവരുടെ രാജ്യം സ്ഥാപിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിശ്ചയമായും ആഗ്രഹിച്ചു. ഒരു ധർമ്മിഷ്ഠനായ രാജാവ് ലോകം ഭരിക്കുമ്പോൾ ജനങ്ങൾ സന്തുഷ്ടരാണ്. രാജാവ് ദുഷ്ടനാകുമ്പോൾ പ്രജകൾ അസന്തുഷ്ടരാകുന്നു. കലിയുഗത്തിൽ ഭൂരിപക്ഷം ഭരണാധിപന്മാരും അധാർമികരാണ്. ആകയാൽ ജനങ്ങളും സദാ അസന്തുഷ്ടരാണ്. നമുക്ക് ബാക്കി അടുത്ത ദിവസം എടുക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्ण. हरे कृष्ण माता जी, प्रणाम।